Welcome back to Three Kids World. I am Malha. I am Mehul. And I am Madam. Friends, welcome back to Three Kids World. In the Environment Day, ആയതുകൊണ്ട് നമ്മൾ ഞാനും എൻ്റെ ഫ്രണ്ട്സ് എല്ലാം ഒത്തിരി ചെടി കുഴിച്ച് വെക്കാൻ പോവാം. നിങ്ങൾക്ക് കാണാം, നമുക്ക് കാണാം. മരങ്ങൾ വെട്ടിമുറിക്കരുതേ, മരങ്ങൾ നാടിൻ സമ്പത്ത്. മരങ്ങൾ നട്ടു വളർത്തേണം, മരങ്ങൾ നമ്മുടെ ഐശ്വര്യം. നദിയെ കുരുതി കൊടുക്കരുതേ, മണലിനെ കൊല്ലരുതേ. പുഴകളെ ആർക്കും വിൽക്കരുതേ, അവ ദൈവം നൽകിയ വരദാനം. പ്ലാസ്റ്റിക് സഞ്ചികൾ വേണ്ടേ വേണ്ട, കടലാസഞ്ചികൾ അനുയോജ്യം. വെള്ളം പാഴായി കളയരുതേ, വെള്ളം ജീവനാധാരം.